ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആവാമെന്ന് വെച്ചു. എന്ത് എന്ന് ആലോചിച്ചപ്പോഴാണ് ഈത്തപ്പഴം കേക്ക് ഓർമ്മ വന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള കേക്കാണ്. എന്നാൽ പിന്നെ ഉണ്ടാക്കി നോക്കാം. മൂന്ന് മുട്ടയുടെ കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം 3 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കണം. എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ആദ്യം ഒരു 5 മിനിറ്റ് നേരം ബീറ്റ് ചെയ്യുക. ശേഷം 1 കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറേശ്ശെയായി ഇതിലേക്ക് ആഡ് ചെയ്ത് ബീറ്റിംഗ് തുടരുക. ഷുഗർ ഒന്നിച്ച് ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു 3-4 തവണയായി ഇട്ടുകൊണ്ട് ബീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ഇങ്ങനെ ഏകദേശം ഒരു 5 മിനിറ്റ് ബീറ്റ് ചെയ്യണം. ഷുഗർ നന്നായി മിക്സായി വരണം. ഇനി ഇതിലേക്ക് ഷുഗർ ബാലൻസായി വരാൻ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ അഥവാ അപ്പക്കാരം കൂടി ചേർക്കുക. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച ഈത്തപ്പഴ പേസ്റ്റ് ഇതിലേക്ക് ചേർക്കണം. ഈ പേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയാം. 10 ഈത്തപ്പഴം അത് മുങ്ങാൻ പാകത്തിലുള്ള വെള്ളത്തിൽ 10 മിനിറ്റ് കുതിർത്ത് വെച്ചതിന് ശേഷം കുരു കളഞ്ഞ് മിക്സിയിൽ അടിച്ചെടുത്താണ് പേസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇത് അല്പാൽപമായി ആഡ് ചെയ്ത് ചെറുതായി ബീറ്റ് ചെയ്തെടുക്കുക. ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുത്താൽ മതിയാകും. ഇതിലേക്ക് 1/4 ടീസ്പൂൺ വാനില എസൻസ് കൂടി ആഡ് ചെയ്യാം. അടുത്തതായി 1/4 കപ്പ് വെജിറ്റബിൾ ഓയിൽ കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവസാനമായി അരിച്ചെടുത്ത 1 കപ്പ് മൈദ ഇതിലേക്ക് അല്പാൽപം ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. ശേഷം ഈ മിക്സ് ചൂടായ സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കേക്ക് ബാറ്റർ ഉണ്ടാകേണ്ടത്. ഇനി ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 25 മിനിറ്റ് വേവിക്കണം. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.